ഇതാണ് സോണഡൈൻ അന്തറ. ഇത് പ്രൊനൗൺസ് ചെയ്യുന്നത് അന്തറ എന്നാണ്, അന്താര എന്നല്ല. സോണഡൈൻ കമ്പനി റിലീസ് ചെയ്തിരിക്കുന്ന ഒരു പ്രീമിയം റേഞ്ച് ബ്ലൂടൂത്ത് സ്പീക്കറാണ് അന്തറ. ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസിങ് ₹15,000 ആണ്. പക്ഷേ നിലവിൽ ചില നല്ല ഡിസ്കൗണ്ട് ഈ പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. ആദ്യം തന്നെ ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അത്യാവശ്യം വലിയൊരു പാക്കേജിങ്ങിലാണ് ഇത് വരുന്നത്. ഇതിന് ഔട്ടർ കവറായിട്ട് വരുന്നത് ഒരു സ്ലൈഡിംഗ് കവറാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൈറ്റ് കാർഡ്ബോർഡ് കവറിലാണ് ഈ പാക്കേജിംഗ് ഉള്ളത്. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇതിൻ്റെ യൂസർ മാനുവൽ, അതേപോലെ തന്നെ USB-C to USB-A ചാർജിംഗ് കേബിൾ, അതോടൊപ്പം തന്നെ സോണഡൈൻ അന്തറയും ആണ്. ഇതിൻ്റെ ടെക് സ്പെക്സ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് 40 വാട്ട്സ് ഔട്ട്പുട്ടുള്ള ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇതിൻ്റെ ബ്ലൂടൂത്ത് വേർഷൻ 5.4 ആണ്. IP65 വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻ്റ് ആണ് ഈ സ്പീക്കേഴ്സ്. അതോടൊപ്പം തന്നെ ഇത് ട്രൂ വയർലെസ് സ്റ്റീരിയോ സ്പീക്കേഴ്സാണ്. അതായത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ചാനൽ സെപ്പറേഷൻ കൃത്യമായി ഫീൽ ചെയ്യുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സ്റ്റീരിയോ സ്പീക്കേഴ്സാണിത്. സോണഡൈൻ്റെ പ്രോഡക്റ്റ് സീരീസിൽ മറ്റ് 3 ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ് കൂടി അവൈലബിൾ ആണ്. മൽഹാർ, ബാന്ദിഷ്, ആലാപ്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അന്തറയുടെ ഏറ്റവും വലിയ വ്യത്യാസം ഇത് ബാറ്ററി പവേർഡാണ്. അതായത് ഒരു ഡയറക്റ്റ് പവർ കണക്ഷൻ എപ്പോഴും ആവശ്യമില്ല. 3350 mAh ബാറ്ററിയാണ് ഇതിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 12 hours കണ്ടിന്യൂസ് പ്ലേബാക്ക് ടൈം ഇതിന് ലഭിക്കും. 4.5 മണിക്കൂറാണ് ഇത് 0 to 100% ചാർജ് ചെയ്യാൻ എടുക്കുന്ന സമയം. വളരെ പ്രീമിയം ലുക്ക് ആൻഡ് ഫീലും ഫിനിഷിങ്ങുമാണ് ഇതിനുള്ളത്. ഭയങ്കര ഹെവി ആയിട്ടുള്ള സ്പീക്കേഴ്സ് അല്ല സോണഡൈൻ അന്തറ. അപ്രോക്സിമേറ്റ്ലി 1.5 കിലോ ആണ് ഇതിൻ്റെ വെയിറ്റ്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മെറ്റൽ ഗ്രിഡ് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇത് കാഴ്ചയ്ക്കും വളരെ മനോഹരമാണ്. ഈ മെറ്റൽ ഗ്രിഡിൻ്റെ ബാക്കിൽ 2 2.5 ഇഞ്ച് വൂഫേഴ്സും 2 1/2 ഇഞ്ച് ട്വീറ്റേഴ്സും, അതേപോലെ തന്നെ ഇതിൻ്റെ 2 സൈഡിലും 2 2.5 ഇഞ്ച് പാസീവ് റേഡിയേറ്റേഴ്സും ഉണ്ട്. സോണഡൈൻ്റെ ബ്ലൂടൂത്ത് സീരീസിലെ എല്ലാ സ്പീക്കേഴ്സിൻ്റെയും ഡിസൈൻ ഇതുപോലെ തന്നെയാണ്. അതായത് 2 വൂഫേഴ്സ്, 2 ട്വീറ്റേഴ്സ്, കൂടെ 2 പാസീവ് റേഡിയേറ്റേഴ്സും. ഈ സ്പീക്കേഴ്സിൻ്റെ ടോപ്പ് സൈഡിൽ നോക്കിയാൽ ഒരു റബ്ബർ പാനൽ കാണാൻ സാധിക്കും. അവിടെയാണ് ഇതിൻ്റെ എല്ലാ ബട്ടൺസും പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പവർ ബട്ടൺ, ബ്ലൂടൂത്ത് ബട്ടൺ, അതേപോലെ തന്നെ വോളിയം കൺട്രോൾസ്, നെക്സ്റ്റ് പ്രീവിയസ് സോങ് സെലക്ട് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ, ഇതിൻ്റെ എല്ലാ കൺട്രോൾസും ഈ ബട്ടൺസ് ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. എല്ലാ ബട്ടൺസിനും മുകളിലായി ഇൻഡിക്കേഷനായി ഓരോ LED ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതിനാൽ മെനു ഓപ്പറേറ്റ് ചെയ്യുന്നത് കമ്പാരിറ്റീവ്ലി വളരെ ഈസിയാണ്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള എല്ലാ പോർട്ട്സും പ്രൊട്ടക്ട് ചെയ്യുന്നതിന് ഒരു റബ്ബർ ഫ്ലാപ്പും കൊടുത്തിട്ടുണ്ട്. ഈ സ്പീക്കേഴ്സ് ചാർജ് ചെയ്യുന്നതിന് ഒരു USB-C പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 3.5 mm ഓക്സ് ഇൻപുട്ടും ഉണ്ട്. കൂടാതെ പെൻ ഡ്രൈവ് ഒക്കെ കണക്ട് ചെയ്യുന്നതിന് ഒരു USB കണക്ടിവിറ്റിയും ഉണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇതിലുള്ള മറ്റൊരു കണക്ഷൻ ഇതിൻ്റെ പ്രീ ഔട്ടാണ്. അതുപയോഗിച്ച് ഏതെങ്കിലും സബ് വൂഫേഴ്സ് കണക്ട് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ വളരെ നല്ല രീതിയിലുള്ള ബേസ് റെസ്പോൺസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ പ്രൈസ് റേഞ്ചിൽ വരുന്ന മറ്റ് ബ്ലൂടൂത്ത് സ്പീക്കേഴ്സിന് ഒന്നും തന്നെ ഈ ഫെസിലിറ്റി ഞാൻ കണ്ടിട്ടില്ല. സോണഡൈൻ്റെ എല്ലാ പ്രോഡക്ട്സിലും അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള കൺസിസ്റ്റൻ്റ് ഓഡിയോ ക്വാളിറ്റി സോണഡൈൻ അന്തറയിലും വളരെ എവിഡൻ്റ് ആയിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ജനറേറ്റ് ചെയ്യുന്നത് വളരെ ക്വാളിറ്റിയുള്ള ഓഡിയോ ആണ്. ക്രിസ്റ്റൽ ക്ലിയർ ബേസാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഏത് കോമ്പറ്റീഷൻ ബ്രാൻഡുകളുമായിട്ട് കമ്പയർ ചെയ്താലും എല്ലാത്തിനേക്കാളും ബെറ്റർ ബേസ് റെസ്പോൺസാണ് അന്തറയ്ക്ക് ഉള്ളത്. ഇതിൻ്റെ വൺ ഓഫ് ദ ബിഗ്ഗസ്റ്റ് റീസൺ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന 2.5 ഇഞ്ച് പാസീവ് റേഡിയേറ്റേഴ്സാണ്. 100% വോളിയത്തിലും പലതരത്തിലുള്ള സോങ്സ് പ്ലേ ചെയ്യുമ്പോഴും ജാറിങ്ങോ സൗണ്ട് ഡിസ്റ്റേഷൻസോ ഒന്നും തന്നെ ഫീൽ ചെയ്തില്ല. ഏത് തരത്തിലുള്ള മ്യൂസിക് ലിസണിങ്ങിനും വളരെ ആപ്റ്റ് ആയിട്ടുള്ള സ്പീക്കേഴ്സാണ് അന്തറ. കാരണം വളരെ നല്ല രീതിയിലുള്ള ഫ്രീക്വൻസി റെസ്പോൺസാണ് ഈ സ്പീക്കേഴ്സിനുള്ളത്. ഈ പ്രൈസ് റേഞ്ചിലും ഈ വലിപ്പത്തിലും വരുന്ന ഏത് കോമ്പറ്റീഷൻ ബ്രാൻഡിനേക്കാളും അമേസിംഗ് ആയിട്ടുള്ള സൗണ്ട് ക്വാളിറ്റി, അതേപോലെ തന്നെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈനുമുള്ള ഒരു പ്രോഡക്റ്റാണ് സോണഡൈൻ അന്തറ. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഹാൻഡ്സ് ഓൺ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ സിനിമാസലോണിൻ്റെ ഹോം തിയേറ്റർ എക്സ്പീരിയൻസ് സെൻറ്ററിൽ ആ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഇതോടൊപ്പം സോണഡൈൻ്റെ
ബ്ലൂടൂത്ത് സീരീസിലുള്ള സോണ്ടൈൻ മൽഹാറും ഹോം തിയേറ്റർ സീരീസിലുള്ള സോണ്ടൈൻ അവാൻറ്റും എക്സ്പീരിയൻസ് ചെയ്യുന്നതിനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്.